ആപ്പിൾ ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ആപ്പിൾ വാച്ച് റിപ്പയറിങ്ങുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ്. ആപ്പിൾ വാച്ചുകൾക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന കംപ്ലൈൻറ്റുകൾ ഫിസിക്കൽ ഡാമേജസ് ആണ് കൂടുതൽ ഉണ്ടാകുന്നത്. കയ്യിൽ നിന്ന് താഴെ പോയി കഴിഞ്ഞാൽ ഗ്ലാസ് പൊട്ടുക, അതേപോലെ ബാക്ക് പോർഷൻ സെൻസർ പോർഷന് അവിടെയും ഗ്ലാസ് മെറ്റീരിയൽ ആയതുകൊണ്ട് അതും താഴെ വീണ് കഴിഞ്ഞാൽ പൊട്ടുന്നുണ്ട്. അപ്പോൾ ഗ്ലാസ് റീപ്ലേസ് ചെയ്യുന്നതിനെക്കുറിച്ചൊരു വീഡിയോ ഓൾറെഡി ഞാൻ ഈ ചാനലിൽ നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ വീഡിയോ ബാക്ക് പോർഷൻ പൊട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ അത് റിപ്പയർ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. ഇത് ആപ്പിൾ വാച്ച് സീരീസ് 4 വാച്ചിൻ്റെ ബാക്ക് പോർഷൻ പൊട്ടിയത് റീപ്ലേസ് ചെയ്യുന്ന വീഡിയോ ആണ്. ഈ വാച്ചിൽ ഇത് സീരീസ് 4 ആണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ബാക്ക് പോർഷൻ ഇത് താഴെ വീണിട്ട് ഈ രീതിയിൽ പൊട്ടി. വാച്ച് വർക്കിംഗ് ആണ്, പ്രശ്നമൊന്നുമില്ല. ചാർജ് ആകുന്നുണ്ട്. ബാക്ക് പോർഷൻ പൊട്ടിയ പ്രോബ്ലം മാത്രമേ ഇതിനുള്ളൂ. ഇതാണ് ഇതിൻ്റെ റീപ്ലേസ്മെൻറ്റ് പാർട്ട്. ആപ്പിൾ വാച്ചിൻ്റെ ബാറ്ററി, ഡിസ്പ്ലേ, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ്, ടച്ച് പ്രോബ്ലം, ക്രൗൺ കംപ്ലൈൻറ്റ്, സോഫ്റ്റ്വെയർ റിലേറ്റഡ് ഇഷ്യൂസ്, എല്ലാ പ്രോബ്ലംസും നമുക്കിവിടെ സ്പെയർ പാർട്സ് അവൈലബിൾ ആണ്. നമ്മൾ റിപ്പയർ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വയർലെസ് ചാർജിങ് കോയിലാണ് ഈ അകത്ത് കാണുന്നത്. ഇങ്ങനെ ആപ്പിൾ വാച്ച് താഴെ വീണ് പൊട്ടുന്ന കേസിൽ നമുക്കിവിടെ സ്പെയർ എല്ലാ മോഡലിലും അവൈലബിൾ ആണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ റീപ്ലേസ് ചെയ്തു. ഒറിജിനൽ പാർട്സ് ആണ് റീപ്ലേസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒറിജിനാലിറ്റിയിൽ യാതൊരുവിധ പ്രോബ്ലവും ഇല്ല. വാട്ടർ പ്രൂഫിങ്, ബാക്ക് പോർഷൻ്റെ വാട്ടർ പ്രൂഫിങ്ങും കറക്റ്റാണ്. കറക്റ്റായിട്ട് ചാർജിങ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഡിസ്പ്ലേ തിരിച്ച് റീസ്റ്റോർ ചെയ്യുമ്പോഴുള്ള വാട്ടർ പ്രൂഫിങ്ങിൻ്റെ സ്റ്റിക്കറാണ്. ഇതുപോലത്തെ അഡ്രസ്സ് ഉപയോഗിച്ചാണ് തിരിച്ച് ഇത് ക്ലോസ് ചെയ്യുന്നത്. ആപ്പിൾ വാച്ചുകളുടെ ഫിസിക്കൽ ഡാമേജ് സാധാരണ ഉണ്ടാകാറുള്ളത് താഴെ വീണ് കഴിഞ്ഞിട്ട് ഫ്രണ്ട് ഗ്ലാസ് ബ്രോക്കൺ ആവുന്നത്, ബാക്കിലത്തെ സെൻസർ പോർഷൻ അതും ഗ്ലാസ് മെറ്റീരിയൽ ആയതുകൊണ്ട് താഴെ വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നുണ്ട്. ഡിസ്പ്ലേയുടെ ഗ്ലാസ് പൊട്ടിക്കഴിഞ്ഞാൽ ഡിസ്പ്ലേയുടെ ഗ്ലാസ് മാത്രമായിട്ട് മാറ്റിയിടാം. ടച്ചിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ടച്ചും റിപ്പയർ ചെയ്യാവുന്നതാണ്, ഡിസ്പ്ലേ മാറാതെ തന്നെ. ബാക്ക് പോർഷനിലെ സെൻസർ പോർഷൻ ഡാമേജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറ്റിയിടാവുന്നതാണ്. ഇതെല്ലാം സർവീസ് അവൈലബിൾ ആണ്. ഇതൊക്കെ റെഡിയാക്കാവുന്നതാണ്. പിന്നെ ആപ്പിൾ വാച്ചുകൾക്ക് ഉണ്ടാകുന്ന കംപ്ലൈൻറ്റ് ക്രൗണിൻ്റെ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അതും ഒരു പരിധി വരെയൊക്കെ കറക്റ്റ് ചെയ്തെടുക്കാം. സ്വിച്ചസിനുണ്ടാകുന്ന കംപ്ലൈൻറ്റുകൾ റിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. ബാറ്ററി വീക്കായി വരുന്നതും റിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ടൈമിൽ സ്റ്റക്കായി പോയിട്ട് സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ അതും റിപ്പയറബിൾ ആണ് ആപ്പിൾ വാച്ചുകളുടെ. ആപ്പിൾ വാച്ചുകളുടെ റിപ്പയറിങ് ആവശ്യമുള്ളവർ ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽ കൊടുത്തിരിക്കാം. മറ്റൊരു സർവീസ് റിലേറ്റഡ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.